ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എങ്ങനെ സ്നാപ്ചാറ്റിൽ എങ്ങനെ നിങ്ങൾക്ക് സ്റ്റോറി ആഡ് ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ സ്റ്റോറി ആഡ് ചെയ്യാമെന്ന് നോക്കാം. സ്റ്റോറി ആഡ് ചെയ്യാനായി നിങ്ങൾ സ്നാപ്ചാറ്റിൽ കയറുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ സാധിക്കും. ആ പ്രൊഫൈൽ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇൻറ്റർഫേസ് ആയിരിക്കും അവിടെ ലോഡായി എത്തുന്നത്. പിന്നെ നിങ്ങൾക്ക് അവിടെ ആഡ് ടു മൈ സ്റ്റോറി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കിവിടെ ഇങ്ങനത്തെ ഒരു ഇൻറ്റർഫേസ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് രണ്ട് മാർഗത്തിൽ സ്റ്റോറി ആഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോ എടുത്തും സ്റ്റോറി ഇടാൻ സാധിക്കും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗാലറിയിൽ നിന്നും ഫോട്ടോ എടുത്ത് ആഡ് ചെയ്യാൻ സാധിക്കും. അതിനായി നിങ്ങൾ ആദ്യം ബാക്കോട്ട് വരണം. ബാക്കോട്ട് വന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഗാലറിയുടെ ഐക്കൺ കാണാൻ സാധിക്കും. ആ ഗാലറിയുടെ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ആ ഗാലറിയുടെ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മൊബൈൽ ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോസും അവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഏ ഫോട്ടോ വേണമെങ്കിലും ആഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഈ ഫോട്ടോയാണ് അവിടെ സ്റ്റോറിയായി ആഡ് ചെയ്യാൻ പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതിനെ സ്റ്റോറിയായി ആഡ് ചെയ്യാനായി നിങ്ങൾക്കവിടെ ഒരു ആറോ മാർക്ക് കാണാൻ സാധിക്കും. ആ ആറോ മാർക്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇൻറ്റർഫേസ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് മൈ സ്റ്റോറി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മൈ സ്റ്റോറി എന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇൻറ്റർഫേസ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് സൈഡിൽ ഒരു ആറോ മാർക്ക് കാണാൻ സാധിക്കും. ആ ആറോ മാർക്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്റ്റോറി അവിടെ ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആകും. നിങ്ങളുടെ സ്റ്റോറി ഇവിടെ അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്നറിയാൻ നിങ്ങൾ മുമ്പ് ചെയ്ത പോലെ തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കവിടെ നിങ്ങളുടെ സ്റ്റോറി കാണാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റോറിക്ക് എത്ര വ്യൂസ് വന്നിട്ടുണ്ടെന്ന് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇപ്പോൾ എൻ്റെ സ്റ്റോറിക്ക് 0 വ്യൂസേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ സ്റ്റോറി സേവ് ചെയ്യണോ ഇല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്റ്റോറിയിൽ ജസ്റ്റ് ഒന്ന് അമർത്തി പിടിച്ചാൽ മതി. നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും സേവ്, ഡിലീറ്റ്, സെൻഡ് സ്നാപ്പ് എന്ന് മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഈ സ്റ്റോറിയെ ഡിലീറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിനായി നിങ്ങൾക്കവിടെ ഡിലീറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കവിടെ ഡിലീറ്റും ക്യാൻസലും എന്ന രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യുകയാണ്. പിന്നെ നിങ്ങൾക്ക് വേറെ രീതിയിലും സ്റ്റോറി ആഡ് ചെയ്യാൻ സാധിക്കും. അതിനായി നിങ്ങൾ ആദ്യം ബാക്കോട്ട് വരണം. ബാക്കോട്ട് വന്നിട്ടായ പിന്നെ നിങ്ങൾക്കവിടെ ക്യാമറയുടെ റൈറ്റിൽ ഒരു സ്റ്റോറിയുടെ ഐക്കൺ കാണാൻ സാധിക്കും. ആ സ്റ്റോറിയുടെ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇൻറ്റർഫേസ് ആയിരിക്കും അവിടെ ലോഡായി എത്തുന്നത്. അവിടെ നിങ്ങൾക്ക് കുറേ ഓപ്ഷനൊക്കെ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് മൈ സ്റ്റോറി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ മൈ സ്റ്റോറി എന്നതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾ മുമ്പ് കണ്ട പോലെ തന്നെ ഒരു ഇൻറ്റർഫേസ് കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ ഫോട്ടോ എടുത്താണ് സ്റ്റോറി ഇടാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗാലറിയിൽ നിന്നും ഫോട്ടോ എടുത്ത് ആഡ് ചെയ്യാൻ സാധിക്കും. അതിനായി നിങ്ങൾ മുമ്പ് ചെയ്ത പോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഗാലറിയിൽ നിന്നും ഫോട്ടോ എടുത്തും ആഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ സ്റ്റോറിയിൽ ടെക്സ്റ്റൊക്കെ ആഡ് ചെയ്യാനായി നിങ്ങൾക്കവിടെ ടി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടെക്സ്റ്റൊക്കെ അവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ അവിടെ അമേസിംഗ് എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിന് ഇഷ്ടമുള്ള ഫോൺസൊക്കെ സെലക്ട് ചെയ്ത് ആഡ് ചെയ്യാനും സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഇതിനെ സ്റ്റോറിയിൽ എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാനും സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ ടെക്സ്റ്റിനെ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്ത് ഡിലീറ്റ് ചെയ്യാനും സാധിക്കും. നിങ്ങൾക്ക് ഈ സ്റ്റോറിയെ സേവ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കവിടെ സൈഡിൽ സേവ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ സേവ് എന്നൊരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ സ്റ്റോറിയെ സേവ് ഒക്കെ ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ സ്റ്റോറിയെ ആഡ് ചെയ്യാനായി നിങ്ങൾക്കവിടെ റൈറ്റ് സൈഡിൽ സേവ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ സ്റ്റോറി അവിടെ ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആകും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നിങ്ങൾക്കും സ്നാപ്ചാറ്റിൽ സ്റ്റോറിയൊക്കെ ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.